ഇന്നും നമ്മുടെ നാട്ടിൽ ധാരാളമായി കാണുന്നതും ഒരു വലിയ പ്രശ്നമായി മാറുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് കൂർക്കമ്പലി. ഇത് പലപ്പോഴും വ്യക്തിപരമായി അല്ലെങ്കിൽ ശാരീരികപരമായി അപ്പുറത്തേക്ക് ദാമ്പത്യപരമായും കുടുംബപരമായും ഒക്കെ ആഴത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധിവരെ ഇത് കുറയ്ക്കാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം, രാത്രി കഴിക്കുന്ന ഭക്ഷണവും ഉറക്കത്തിൻ്റെ സമയം തമ്മിൽ ഏറ്റവും ചുരുങ്ങിയത് 1.5 മണിക്കൂറെങ്കിലും അകലം നിലനിർത്തുക എന്നുള്ളത്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ 10 മണിക്ക് കിടന്നുറങ്ങാൻ സാധാരണയായി കിടന്നുറങ്ങുന്ന വ്യക്തി 8:30-ക്കെങ്കിലും അല്ലെങ്കിൽ 8:15-നെങ്കിലും ഭക്ഷണം കഴിക്കുക എന്നുള്ളതും, രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിൽ കഫത്തിനെ ഉണ്ടാക്കുന്ന, അതായത് തൈര്, മധുരമുള്ള സാധനങ്ങൾ, ഇത്തരം കഫത്തിനെ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക ചെയ്താൽ നല്ലൊരു ശതമാനം കാര്യങ്ങളിലും ഇത് ബെറ്ററാവും. ഇതിന് കാരണം, ഈ കൂർക്കമ്പലിക്ക് കാരണം തൊണ്ടയിലെ ശ്വാസകോശവുമായി ബന്ധപ്പെട്ട് അവിടെ വരുന്ന ചെറിയൊരു മ്യൂക്കസ് ഒരു ലെയറാണ്, ചെറിയൊരു ലെയർ വരും. അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം ഈ മ്യൂക്കസ് ലെയറിന് മുകളിൽ തട്ടി അത് വൈബ്രേറ്റ് ചെയ്തിട്ടാണ് പലപ്പോഴും ഈ ശബ്ദമുണ്ടാക്കുന്നത്. കിടക്കുന്ന പൊസിഷനുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആദ്യമായി ഭക്ഷണത്തിൻ്റെ സമയം കൃത്യത വരുത്തുക. ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിൽ രാത്രിയിൽ കഴിയുമെങ്കിൽ എല്ലാ തരത്തിലുള്ള മധുരപദാർത്ഥങ്ങളും, പഴങ്ങളടക്കമുള്ള എല്ലാ മധുരപദാർത്ഥങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമതൊന്ന്, കൃത്യമായ വ്യായാമം. വൈകുന്നേരം സമയങ്ങളിൽ ചെയ്യുന്ന വ്യായാമം ഈ ഹൃദയത്തിന് മുകളിലുള്ള ഭാഗങ്ങളിലുള്ള കഫത്തിനെ കുറയ്ക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം, അതായത് ഒരു 5:30-യുടെയും 6:30-യുടെ ഉള്ളിൽ പ്രാണായാമം പോലെയുള്ള ബ്രീത്തിങ് എക്സർസൈസുകൾ, ചെറിയൊരു അബ്ഡോമിനൽ എക്സർസൈസുകൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ താരതമ്യേന ഈ കൂർക്കമ്പലി കുറയുന്നതാണ്. ഇതുകൂടാതെ നമ്മൾ ധാരാളം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ തന്നെ നമ്മൾ മെഴുക്കുള്ള പദാർത്ഥങ്ങൾ, അല്ലെങ്കിൽ ഫ്രൈഡ് ഐറ്റംസൊക്കെ രാത്രി കഴിക്കുന്ന ഒഴിവാക്കി മറിച്ച് മറ്റു സമയങ്ങളിൽ കഴിക്കുക എന്നുള്ളതും ശ്രദ്ധിക്കാവുന്നതാണ്. പലപ്പോഴും പകലുറങ്ങിയ ആൾക്കാർ പിന്നീട് രാത്രി ഉറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറേ ദിവസങ്ങളായിട്ട് രാത്രി ഉറങ്ങാതെ പിന്നെ ഉറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ വളരെയധികം സ്ട്രെസ്സുള്ള സമയത്ത് ഒക്കെ കൂർക്കമ്പലി വളരെ കൂടുതലായി തോന്നാം. അങ്ങനെയാണെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പായി നല്ലോണം വായൊക്കെ നന്നായിട്ട് ബ്രഷ് ചെയ്യുകയും കുറച്ച് ഉപ്പുവെള്ളം ചേർത്ത് ഒരു ഗ്ലാസ്സിൽ അല്പം ചൂടുവെള്ളം എടുത്ത് അതിൽ സ്വല്പം ഉപ്പിട്ട് ആ വെള്ളം വായിൽ എടുത്ത് ഗാർഗിൾ ചെയ്ത് വായിൽ നിന്ന് വരുന്ന കഫത്തിനെ തുപ്പിക്കളയുക. ആ കളഞ്ഞ കഫം വായിൽ നിന്ന് വരുന്ന പൂർണ്ണമായി പോയിട്ടില്ലെങ്കിൽ വീണ്ടും 2-3 തവണ അങ്ങനെ കഫത്തിനെ നല്ലവണ്ണം കളഞ്ഞ ശേഷം നമ്മൾ ഉറക്കത്തിന് വേണ്ടി കിടക്കുകയാണെങ്കിൽ താരതമ്യേന ഉറക്കം ബെറ്ററാവും. കഴിയുമെങ്കിൽ മലന്ന് കിടക്കാതിരിക്കുക. സ്ഥിരമായിട്ട് കൂർക്കം വലിക്കുന്ന ആൾക്കാരാണെങ്കിൽ വശങ്ങളിലേക്ക് ചെരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ പൊതുവേ കൂർക്കം വലി കുറയും. പലപ്പോഴും ഈ കൂർക്കം വലി വലിയൊരു പ്രശ്നമായി പലപ്പോഴും ചിത്രീകരിക്കപ്പെടാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം വളരെയധികം ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത്, പലപ്പോഴും രാത്രി വേണ്ടത്ര ഉറക്കം കിട്ടാതെ പിന്നീട് ഉറങ്ങുന്ന സമയത്ത്, അങ്ങനെ പല സാഹചര്യങ്ങളിലും കൂർക്കം വലി പലപ്പോഴും ഉണ്ടാവാം. അത് വളരെ സ്വാഭാവികമായി ശരീരത്തിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതൊരു രോഗമായി കണക്കാക്കേണ്ടതില്ല. പക്ഷേ ചില വ്യക്തികളിൽ ദിവസവും സ്ഥിരമായി രാത്രി മ്യൂസിക്കൽ എന്ന് പറയുന്ന പോലെ വളരെ പല വ്യത്യസ്തമായ ശബ്ദത്തോടുകൂടി നിരന്തരമായി കൂർക്കം വലി അനുഭവിക്കുന്നുവെങ്കിൽ അത് വരാൻ പോകുന്ന ചില മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന പല രോഗങ്ങൾക്കും കാരണമാവും. ഇന്ന് സമൂഹത്തിൽ ധാരാളമായിട്ട് കാണുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അതായത് പലപ്പോഴും ഇത്തരം കഫത്തിൻ്റെ ശല്യം കൊണ്ട് ശ്വാസോച്ഛ്വാസം വേണ്ട രീതിയിൽ നടക്കാതിരിക്കുകയും ശരീരത്തിന് പ്രത്യേകിച്ച് ബ്രെയിനിലേക്ക് വേണ്ടത്ര ഓക്സിജൻ കിട്ടാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അപ്പോൾ അത്തരം ആൾക്കാർ നിരന്തരമായി ഇങ്ങനെ കൂർക്കം വലിയോട് അനുബന്ധപ്പെട്ട് തന്നെ അവർ ഉറങ്ങിയതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോഴും ശരീരത്തിന് വേണ്ടത്ര ഒരു ഉത്സാഹമോ ഉന്മേഷമോ തോന്നാതിരിക്കും. മറിച്ച് അവരെപ്പോഴും ക്ഷീണിതരായിട്ടിരിക്കും. ഇതിന് കാരണം ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നത് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയാണ്. ഇതിന് വളരെ ആഴത്തിൽ തന്നെയുള്ള ചികിത്സകൾ ആവശ്യമാണ്. ഒരു ഗൗരവമായ രോഗമായിട്ട് മാറാവുന്നതാണ്. പല മെറ്റബോളിക് രോഗങ്ങൾക്കും കാരണമാകാനും സാധ്യതകളുണ്ട്. അതുകൊണ്ട് കൂർക്കം വലിയെ ആരംഭത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധാപൂർവം പരിഗണിച്ച് ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.